ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാഴ്ചയല്ല. ഇറ്റലിയിൽ നിന്ന് UK-യിലേക്ക് തിരിച്ചു വരുമ്പോൾ വിമാനയാത്രക്കിടയിൽ എൻ്റെ കണ്ണിൽ പതിഞ്ഞ ഒരു അത്ഭുത ദൃശ്യമാണിത്. മുഴുവനായി മഞ്ഞിൽ മൂടിയ വലിയ മലയുടെ മുകളിൽ അത്ര മനോഹരമായ ഒരു ബട്ടർഫ്ലൈ ചിത്രം. ചുറ്റും വീടുകളോ മനുഷ്യരോ ഒന്നുമില്ല, വെറും മഞ്ഞും മലയും മാത്രമാണ് നമുക്ക് കാണുന്നത്. ആരാ വരച്ച, എങ്ങനെ ഇത്ര കൃത്യമായി വരച്ചൊന്നും അറിയില്ല. ഒരു പക്ഷേ സ്കീയിങ്ങിന് വരുന്ന ആളുകളായിരിക്കാം. ആ നിമിഷം എനിക്ക് തോന്നിയ ഒരൊറ്റ കാര്യമാണ്, പ്രകൃതിക്കിടയിൽ പോലും മനുഷ്യൻ്റെ സൃഷ്ടികൾ എത്ര മനോഹരമാകാമെന്ന് ഈ കാഴ്ചയിലൂടെ മനസ്സിലാക്കും.